തന്നെയാണ് ചക്കനച്ചി വലയിട്ടാണ് ഞങ്ങൾ തോട്ടൊക്കെ മീൻ പിടിച്ചാൻ പോകണം അവിടെ ട്യൂല് തോട്ടുകാരങ്ങൾ അവിടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കട്ടിയാണ്ട് ഒരു വാല അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഇടം വെറുതെക്കില്ലെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ ഒരു ഫിഷിങ് ഫ്രീ മസാജ് കുപ്പിനായിട്ട് കാലൊക്കെ നറ്റി കൊടുത്തപ്പോൾ തന്നെ മീൻ എന്താ അവിടെ ഫ്രീ മസാജ് മീൻ പോയി. അപ്പം ഞാനൊരു കാട്ടിൽ പോയി അവിടെ കുറിച്ച് ആളുമ്പോൾ തളൊക്കെ ഇല്ല അമ്മനിക്കുണ്ടായി. അപ്പം എൻ്റെ കിട്ടുന്നുള്ള ബാജ് എന്നിട്ട് പോയി മരത്തും കയറുന്നോ എന്നെ മരത്തും കൊണ്ടേക്ക് ഞാൻ ആ മരത്തുമ്പോൾ ഇന്നാൻ്റെ നോക്കിയപ്പോൾ ഇതാ കുറേ മീൻ അവിടെ ഇവിടെയും കിട്ടി പുലികളൊക്കെ ഉള്ളത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മീനെ കിട്ടിയതിന് മുമ്പത്തൊക്കെ കൊണ്ടുവന്നിട്ട് അവസാനം പിന്നെ അടുത്ത മീനെ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ ഇവിടെയുള്ള മീനെ കണക്കായിരുന്നു കണ്ട് തട്ടിപ്പോലെ. അത് കഴിഞ്ഞിൻ്റെ മുഖത്തൊക്കെ വേറൊരു വല നിറച്ച് മീനെ കൊണ്ടുവന്നേ അതാ കണ്ട പടക്കണ മീനാ. അങ്ങനെ പോലെ അത് ഉള്ളിപ്പൊട്ടി പാത്രത്തിൽ കിട്ടി മീൻസ് ബക്കറ്റ് കിട്ടി എന്താ ഞാൻ ഒരു നേരെ പിന്നെ വെള്ളം നന്നാക്കാൻ പോയി. അപ്പോൾ ഇവിടെ ചെയ്താലും ഇവിടെ ബന്ധ കുത്തിരിക്കില്ല. ഞാൻ ഒരു കൊമ്പല മീനാണ് ഉണ്ടാക്കി വിടുന്നു പറഞ്ഞാൽ അങ്ങനെ ഞാനൊരു കൊമ്പല തന്നൊരു മീനാണ് ഉണ്ടാക്കി കൊടുത്തു. ഞാനുണ്ട് കൊള്ളാല്ലേ. അങ്ങനെ ഞങ്ങൾ ഈ മീനൊക്കെ പാത്രത്തിൽ ബക്കറ്റിട്ട് നിറച്ച് കണ്ട് ഞങ്ങൾക്ക് ആദ്യം മീൻ കുറെ കിട്ടുന്നത് ഞങ്ങൾ ലോറി ഉണ്ടാവുന്നത് ഞങ്ങൾ ലോറി ഞങ്ങൾ മീനായിട്ട് ഞങ്ങൾ നേരെ വിട്ടേക്ക് പോയി. അപ്പോൾ ഒക്കെ ബായ്.